എന്താ ഒരു ചിരി? ഞാൻ പറയാറില്ലേ കോളേജിലൊരു മുതുകടി മാജിക്കാരനാണെന്നായിരുന്നു പുള്ളിയുടെ ആഗ്രഹം. മുതുകാരന് ചീത്തപ്പേരുണ്ടാകുന്ന വെച്ചാൽ ഞങ്ങൾ അവനെ പേരിട്ടത്. കക്ഷി അവസാനം സൈക്കാട്രിസ്റ്റായി. അയാള് പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കുവാണോ? കുറേ നാളെ വിളിക്കുമല്ലേ. ഇത്തവണ അവൻ്റെ കൂടെ. എന്തിനായിരിക്കും ഹോസ്പിറ്റലല്ലാതെ പുറത്ത് വെച്ച് കാണണമെന്ന് അന്ന് ആദ്യം കണ്ടപ്പോൾ അയാൾ പറഞ്ഞത്? ഇന്ന് വർക്കില്ല, നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. 1 മണിക്കൂർ കൂടി ഉണ്ട്. 10 മണിക്കാണ് ട്രെയിൻ. വൈകുന്നേരത്തോടെ അങ്ങ് എത്തും. I don't see patients outside of clinic. Okay, let me see. Okay, listen. നിങ്ങൾ ചെയ്യാൻ പറയുന്ന കാര്യം എൻ്റെ മെഡിക്കൽ എത്തിക്സിന് നിരക്കുന്നതല്ല. എനിക്കിങ്ങനെ ജീവിക്കാൻ പറ്റില്ല ഡോക്ടർ. ഞാൻ പറഞ്ഞില്ലേ, ഐ ആം സ്കെയർഡ് ഓഫ് ഹിം. ഹീ ഈസ് മെൻ്റലി അൺസ്റ്റേബിൾ ആൻഡ് വെരി ഡേഞ്ചറസ്. ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിനോട് സംസാരിക്കാം, പക്ഷേ രോഗിയുടെ സമ്മതമില്ലാതെ ഐ കനോട്ട് ഡു എനിത്തിങ്. ആസ് എ ടോൾഡ്, ഇറ്റ്സ് അഗൈൻസ്റ്റ് മൈ എത്തിക്സ്. സംസാരിക്കുന്നതിൽ കാര്യമില്ല, അവൻ കേൾക്കില്ല. എനിക്കാണെന്ന് പറഞ്ഞ് ഞാൻ അവനെ കൂട്ടി ക്ലിനിക്കിലേക്ക് വരാം. Let me see. ഡോക്ടർ, സിറ്റുവേഷൻ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നാളെ അവനെയും കൂട്ടി ക്ലിനിക്കിലേക്ക് വരാം. അവനെ എനിക്ക് നഷ്ടപ്പെടുമോ എന്നൊരു ഭയം. ഹീ ഈസ് മാൻ. ഹലോ. നീ ആളാകെ മാറിപ്പോയല്ലോ. നീ വാ. നീ എന്താ ആകെ ഡള്ളായിരിക്കുന്നേ? ആർ യു ഓക്കെ? ഒന്നുമില്ല. എങ്ങനെ പോകുന്നു നിന്റെ കാര്യങ്ങൾ? വീടൊക്കെ കൊള്ളാലോ. ഒറ്റത്തടി, പരമസുഖം അല്ലേ? ഞാൻ വന്ന കാരണം സൈക്കാട്രിസ്റ്റിൻ്റെ അപ്പോയിൻമെൻറ്റ്സ് ഒന്നും ബ്ലോക്ക് ആയില്ലല്ലോ? ഇല്ല. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു കൂട്ടുകാരൻ ഇങ്ങോട്ട് വരുന്നത്. നിനക്ക് കുറച്ചുകൂടെ സിറ്റിയുടെ അടുത്തേക്ക് താമസിച്ചൂടെ? ഈ കാട്ടുമുക്കിൽ താമസിച്ചാൽ പേടിയാവില്ലേ? ഇതാ സുഖം. ക്ലിനിക്ക് ഇവിടെ അടുത്തല്ലേ, ഒരു കോഫി എടുക്കാം. ഇതെന്താ ഒരു ഗിഫ്റ്റ്? നിന്റെ ബർത്ത്ഡേ വല്ലതും ആണോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ വാ, ഞാൻ പറയാം. ഈ ലെറ്ററാണ് എൻ്റെ പ്രശ്നങ്ങൾക്ക് കാരണം. ഇത് വെറും ബർത്ത്ഡേ വിഷസ് അല്ലേ? ഇതിലെന്താ പ്രശ്നം?
ആ ലെറ്റർ അയച്ചിരിക്കുന്ന ആൾ എൻ്റെ പഴയൊരു പേഷ്യൻ്റാണ്. ഓർക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ഓർമ്മയാണ് അയാൾ. ഒരു പെക്യുലർ ക്യാരക്ടർ. സ്വന്തം ആത്മസുഹൃത്തിന് വേണ്ടി പൈൻ ട്രീ കായ്കൾ സമ്മാനിക്കുന്ന ഒരു വട്ടുകേസ്. 6 മാസങ്ങൾക്ക് മുമ്പാണ് ആദ്യമായിട്ട് അയാൾ എന്നെ വിളിക്കുന്നത്. ഹി വാണ്ടഡ് ടു സീ മീ ഔട്ട്സൈഡ് ഓഫ് ദ ക്ലിനിക്. അയാളുടെ കൂട്ടുകാരനെ ചികിത്സിക്കണമെന്നായിരുന്നു ആവശ്യം. അതും കൂട്ടുകാരൻ്റെ സമ്മതമില്ലാതെ. ഒടുവിൽ എൻ്റെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇൻസിസ്റ്റിങ്ങിന് വഴങ്ങി അയാൾ ഒരിക്കൽ വന്നു ക്ലിനിക്കിൽ എന്നെ കാണാൻ. അന്ന് എനിക്ക് മനസ്സിലായി ആരെയാണ് ചികിത്സിക്കേണ്ടതെന്ന്. കാരണം അയാളുടെ കൂട്ടുകാരൻ ഇൻവിസിബിളായിരുന്നു. അയാളിപ്പോൾ എവിടെയാണ്? അവസാനമായി അയാൾ വിളിച്ചത് 3 മാസങ്ങൾക്ക് മുൻപാണ്. അയാളുടെ കൂട്ടുകാരനെ അയാൾക്ക് കൊല്ലേണ്ടി വന്നു, ഇവിടെ വിട്ട് പോവുകയാണ് എന്നായിരുന്നു അയാളുടെ മെസ്സേജ്. ഓ, എങ്ങോട്ട്? His stage was very worse. He was becoming violent and അയാളുടെ ഉള്ളിലെ ഒരുതരം കില്ലർ ഇൻസ്റ്റിങ്സ് പുറത്തു വരികയായിരുന്നു. He needed treatment. ഓ നോ. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാണ്. How did he know about my birthday? I know he's watching me. Sorry. നിന്നോട് ഇതെല്ലാം പറയണമെന്ന് ഞാൻ വിചാരിച്ചല്ല. ഞാനൊന്ന് കിടന്നിട്ട് വരാം. ആ മുറിയാ നിനക്ക്. Don't say a word. Mama's gonna buy you a mockingbird. And if that mockingbird won't sing, Mama's gonna buy you a diamond ring. അത് പിന്നെ അങ്ങനെയല്ലേ. എന്താ ഒരു ചിരി? നമ്മുടെ മുതുകടിയാ ഈ ക്രിസ്മസ് അവൻ്റെ കൂടെ.